നമ്മളിൽ പലരും ജസ്റ്റ് ഒരു ചുമ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും തന്നെ ഫാർമസികളിൽ പോയിട്ട് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയോ അല്ലാതെയോ ചുമ മരുന്ന് മേടിച്ച് കുടിക്കുന്നവരായിരിക്കും. പക്ഷെ നമ്മൾ ഇനി അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക്. ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ പറയാം. നമ്മളിപ്പോൾ ഒരു കാർ ഓടിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അതൊരു ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ, ഇപ്പോൾ സപ്പോസ് സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, അല്ലെങ്കിൽ റേഡിയേറ്ററിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് ഓഫ് ആക്കുമോ, അല്ല അത് നമ്മൾ വണ്ടി സൈഡ് ആക്കിയിട്ട് അത് റിപ്പയർ ചെയ്യുമോ? അതുപോലെ തന്നെയാണ് ചുമയുടെ